First thing that we wanted to go into see is when will this union is suspicious? Okay. എന്നിട്ട് നമുക്ക് അടുത്ത സെഷനിലേക്ക് പോകാം. ഞാൻ ഇന്നലെ പറയായിരുന്നു, പക്ഷെ മറന്നുപോയി. ഓക്കെ, സോ ദിസ് ഈസ് വി ഹാവ് എ പ്രോബ്ലം നൗ, സേ ക്വസ്റ്റ്യൻ. ഓക്കെ, ഓക്കെ, വി വിൽ റൈറ്റ് ഇറ്റ് ആസ് എല്ലാം തീർന്നു. ലെറ്റ് ഡബ്ല്യു വൺ ആൻഡ് W2 be subspaces of a vector space V, vector space V, subspace of vector space V. Then W1 union W2 is a subspace if and only if either W1 is a subspace of W2 or W2 is a subspace of W1. What does it say? If W1 and W2 are two subspaces of a vector space V, then W1 union W2 is a subspace if and only if either W1 is a subspace of W2 or W2 is a subspace of W1. I hope you are clear. Yesterday we have proved that if W1 and W2 are two subspaces, then every time W1 intersection W2 is a subspace. W1 intersection W2 is a subspace. In general, we also proved that somebody give an example also that W1 union W2 need not be a subspace. Okay. Now let us assume first. Suppose that this condition holds, that is W1 is a subspace of W2. W1 is a subspace of W2. Now we wanted to prove W1 union W2 is a subspace of V. So you choose two elements X, Y from W1 union W2. Because W1 is a subspace of W2, every element in W1 will be an element in W2. So we can say that X, Y belongs to W2. X, Y belongs to W2. Because W2 is a subspace, we have C, X plus Y belongs to W2. I'm sorry that I write xy. Instead of writing xy, we write alpha, beta, because the textbook uses the same notation. Alpha, beta, C alpha plus beta belongs to W2. Okay? So if W1 is a subspace of W2, then every element of W1 is an element of W2. So alpha, beta in W1 union W2 means alpha, beta will be in W2. Okay, because W1 is a subset of W2. So C alpha plus beta belongs to W2. This implies C alpha plus beta belongs to W1 union W2. This implies W1 union W2 is a subspace. Okay? Okay? Is it clear? Yes, sir. Mine, sir. Okay. Tiricha, we wanted to prove Now we assume that W1 is a subspace of W2. In a similar manner, if W2 is a subspace of W1, still we can prove that on the same lines we can prove that W2 is a subspace of W1 also. Conversely, assume that W1 union W2 is a subspace of V. W1 union W2 is subspace of V. We wanted to prove that either W1 is a subspace of W2 or W2 is a subspace of W1. Okay. You assume that W1 is not a subspace of W2 and
W2 is not a subspace of W1. Okay. Now, what do you mean by W1 is not a subspace of W2? That means there exists some alpha belongs to W1, which is not in W2. There exists some alpha belongs to W1, but which is not in W2. Am I correct? Okay. Similarly, W2 is not a subspace of W1. So there are some beta belongs to W1, which is not in W2, which is not in W1. Okay. Now we know that alpha comma beta belongs to W1. So it belongs to W1 union W2. Isn't it? W1 union W2. Isn't it? Because of the set unit notation union, this implies that alpha union, this implies by because of that W1 union W2 is a subspace belongs to alpha plus beta belongs to W1 union W2. Okay. Now, by the definition of union, this implies that alpha plus beta belongs to W1 or alpha plus beta belongs to W2. Okay. Now assume that alpha, if alpha plus beta belongs to W1, if alpha plus beta belongs to W1 and alpha belongs to W1, this implies that minus alpha plus alpha plus beta belongs to W1 because W1 is a subspace. This implies if you're using associative property, plus alpha plus beta belongs to W1, and this implies beta belongs to W1. Isn't it? That contradicts our fact that beta belongs to W2 but not in W1. Okay, this is a contradiction. Seriously. Apanda beta. W2 എന്ന് പറയുന്നത് W1 ന്റെ സബ്സ്പേസ് അല്ലാത്തതുകൊണ്ട് W2 സീറോ രണ്ടിലും ഉണ്ടാകും. അപ്പൊ സീറോ അല്ലാത്ത സീറോ നോട്ട് ഈക്വൽ ടു ബീറ്റ, വിച്ച് ഇസ് ഇൻ W2 ബട്ട് നോട്ട് ഇൻ W1. കാരണം W2 ഇസ് നോട്ട് എ സബ്സ്പേസ് ഓഫ് W1. W1 രണ്ടും ഒന്ന് സബ്സ്പേസ് അല്ലാത്തതുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുക? അപ്പൊ ബീറ്റ ഈസ് ഇൻ W1. We assume beta. That not in W1 എന്ന് വിചാരിച്ചു, നമ്മൾ ബീറ്റ എന്ന് പറയുന്നത് W1 ന്റെ മെമ്പർ ആണ് പ്രൂവ്. സോ വി ഹാവ് എ കോൺട്രഡിക്ഷൻ. ഓക്കേ ഓക്കേ ഇൻ എ സിമിലർ മാനർ ഇഫ് ആൽഫ പ്ലസ് ബീറ്റ ബിലോങ്സ് ടു W2, ദിസ് വിൽ ഇംപ്ലൈ ദാറ്റ് ആൽഫ വിൽ ബിലോങ് ടു W2. In a similar manner, similar steps, you can prove that alpha, if alpha plus beta belongs to W2, then alpha belongs to W2. Okay, using the same fact. Okay, so this is again a contradiction. Okay, so every time we are reaching a contradiction. So if W1 union W2 is a subspace of V, then either W1 will be a subspace of W2 or W2 will be a subspace of W1. So we prove this. Okay. Now we will prove another thing. Again, suppose W1 and W2 are subspaces of V such that W1 plus W2 equal to V, W1 plus W2 equal to V, and
W1 intersection W2 equal to 0. Okay. Now, we wanted to prove that. ഇത് രണ്ടും ഞാൻ പഠിപ്പിച്ച് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ വരുന്ന ഒരു കുറച്ച് നല്ല ഒരു ചോദ്യങ്ങളാണ്. പ്രൂവ് ദാറ്റ് ഈച്ച് വെക്റ്റർ ആൽഫ ഇൻ വി ദയർ എക്സിസ് യുണീക് ആൽഫ വൺ ഇൻ ഡബ്ല്യു വൺ ആൻഡ് ആൽഫ ടു ഇൻ ഡബ്ല്യു ടു സച്ച് ദാറ്റ് alpha equal to alpha 1 plus alpha 2. Okay, so we wanted to prove what is given. We have given two subspaces such that W1 plus W2 is the whole space. They intersect only at 0. Now, what we wanted to prove is that every vector alpha in V, we have to find some unique vectors alpha 1 in W1, alpha 2 in W2 such that alpha is equal to alpha 1 plus alpha 2. Okay, so given this condition, remember that. So alpha in V means, yesterday we have studied how we write sum of two subspaces, means alpha has a unique one combination alpha 2, where alpha 1 belongs to W1, alpha 2 belongs to W2. Okay, now every vector can be, every vector alpha in V can be represented by alpha 1 plus alpha 2. Now assume that alpha 1 plus alpha 2 is equal to beta 1 plus beta 2. We wanted to prove the uniqueness. This we have proved by yesterday's definition. Now we wanted to prove this uniqueness. So suppose that alpha has another representation beta 1 plus beta 2. In that case, alpha 1 plus alpha 2 is equal to beta 1 plus beta 2. This implies what? Alpha 1 minus beta 1 is equal to beta 2 minus alpha 2. Isn't it? Alpha 1 minus beta 1 equal to beta 2 minus alpha 2. Now let us see what happens here, where beta 1 belongs to W1 and beta 2 belongs to W2. Now let us see this alpha 1 comma beta 1 belongs to W1. This implies alpha 1 minus beta 1 belongs to W1. Similarly, alpha 2 comma beta 2 belongs to W2, implies beta 2 minus alpha 2 belongs to W2. Okay? Now, and both are same. That means, but you see, the intersection is only 0. W1 and W2 intersect in the poojathil maathram aanu. This implies alpha 1 minus alpha 2 equal to 0 and beta 2 alpha 2 beta 1. Alpha 2. Minus alpha 2 equal to 0. This implies alpha 1 equal to beta 1 and beta 2 is equal to alpha 2. So, it is where I am. This implies every alpha in V has a unique representation. Okay. Okay, is it clear? Hello. അപ്പൊ ഇന്നലെ ഞാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു, ഉത്തരം കിട്ടിയായിരുന്നോ? കിട്ടിയായിരുന്നോ? ഇന്നലെ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചായിരുന്നു. ഏതായിരുന്നു ആ ചോദ്യം, ഒന്ന് പറയൂ. W is equal to A1 for all alpha
നമ്മൾ ഇന്നലെ വേറെ കുറെ കാര്യങ്ങൾ കൂടെ പറഞ്ഞായിരുന്നു. ഒരു വെക്റ്റർ സ്പേസ് വി ഓവർ എഫ് തന്നിട്ട് ഒരു സബ്സെറ്റ് എസ് ഓഫ് വി ലീനിയർലി ഡിപെൻഡന്റ് ആണോ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ എന്ന് നമ്മൾ സംസാരിച്ചായിരുന്നു. ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ലീനിയർലി ഒരു സെറ്റ് ലീനിയർലി ഡിപെൻഡന്റ് ആവണമെങ്കിൽ ഒരു സെറ്റ് ലീനിയർലി ഡിപെൻഡന്റ് ആവണമെങ്കിൽ ദേർ എക്സിസ്റ്റ് സം വെക്റ്റേഴ്സ് ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ ഇൻ എസ് ആൻഡ് സം സ്കേലാർസ് സി വൺ സി ടു എക്സെട്ര സി എൻ ഇൻ എഫ് not all zeros but c1 alpha 1 plus c2 alpha 2 plus etc plus cn alpha n should be equal to 0. This is what we when we say that is in this case s is linearly dependent. This is what we have proved yesterday. We have defined yesterday. If s is not linearly independent, if s is not linearly dependent, then we say that S is linearly independent. We say that S is linearly independent. Okay? So remember these two conditions. Now we have some observations that I will write here. First observation is that suppose that you have a set which contains a subset which is linearly dependent. Oh, okay. So one more thing. Any set which contains a linearly dependent set is linearly dependent. Okay, this is quite obvious. You know that from the definition itself you can see that any set which contains a linearly dependent set is linearly dependent. Our definition of linear dependence is that S is linearly dependent. That means you can find the set of vectors alpha 1 alpha 2 etc alpha n and some scalars c1 c2 etc cn not all of which are zeros such that c1 alpha 1 plus c2 alpha 2 plus etc cn alpha n equal to 0. Okay, now next is fine. Any subset of linearly independent set is linearly independent. Now any subset of linearly independent set is linearly independent. And the sambhavika, suppose that S is a linearly independent set, suppose that it has a linearly dependent subset, then by the definition says that if edengil oru subset linearly dependent aanengil nammal definition parayunnathu S ennu parna set linearly dependent aavum. Adondu edoru linearly independent set inde subsetum linearly independent aayirikkum. Ini oru samshayam choichottu. സീറോ എന്ന് പറയുന്ന വെക്റ്റർ ഈ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിൽ ഉണ്ടാകുമോ? സീറോ എന്ന് പറയുന്ന വെക്റ്റർ എസ് എന്ന് പറഞ്ഞ ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിൽ ഉണ്ടാകുമോ? ഹലോ, ആരും ഇല്ല? ഈ തുറന്നു വെച്ചു വെറുതെ പോവാണോ? ഓണാക്കി വെച്ചു പോയേക്കാണോ? അല്ല സർ. സീറോ ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിൽ ഉണ്ടാകുമോ? ഡിപെൻഡന്റ് എന്ന് പറയുമ്പോൾ ആൽഫ വൺ ആൽഫ ടു ആൽഫ എൻ സീറോ നോട്ട് ഓൾ ഓർ സീറോ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഇൻഡിപെൻഡന്റ് ആവുമ്പോ സീറോ
Who's this talking? Vinayak. Linear dependent on the one and done. Alpha linearly one, alpha dependent two. On the there for a vectors and do S alpha 1 alpha 2 alpha n and set of vectors under c1 c2 cn and the scalar under not all of them zero that is scalar all zero all all zero all scalar sum zero sum zero ah ende chodyam zero ennu parna vector s il undagumo annu ഉണ്ടാവില്ല സർ ഉണ്ടാവില്ല എന്താ കാര്യം സീറോ എന്ന് പറയുന്ന സെറ്റ് ആ പറയൂ ആ ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്തു ആൽഫ 1 ആൽഫ 2 എക്സെട്രാ ആൽഫ n എടുത്തു അത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്കെലാർ കണ്ടുപിടിക്കണം സി വൺ ആൽഫ 1 പ്ലസ് സി ടു ആൽഫ 2 എക്സെട്രാ സീറോ ആണെന്ന് പ്രൂവ് ചെയ്യണം പക്ഷേ ഇവിടെ ഓൾറെഡി ഏതോ ഒരു ആൽഫൈ സീറോ ആണ് അങ്ങനല്ല അങ്ങനല്ല അഭിനവ അങ്ങനല്ല ഒരു സെറ്റ് ആൽഫ 1 ആൽഫ 2 എക്സെട്രാ ആൽഫ n ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ് എന്ന് പറയണമെങ്കിൽ ഇഫ് c1 alpha 1 plus c2 alpha 2 plus etc plus cn alpha n equal to 0 implies ci equal to 0 I equal to 1 to n okay ഇതാണ് ലീനിയർലി ഇൻഡിപെൻഡന്റ് എന്ന് പറഞ്ഞാൽ അല്ലാതെ ഇത് ഈക്വൽ ടു സീറോ ആണെങ്കിൽ സി വണ്ണും സി ടു സി എൻ ഒക്കെ സീറോ ആയിരിക്കണം എല്ലാ ലീനിയർ കോമ്പിനേഷനും സീറോ ആവണം നിർബന്ധമില്ല ഇനി ഈ ആൽഫ വൺ സീറോ ആണെന്ന് വിചാരിക്കുക ആൽഫ വൺ സീറോ ആണെന്ന് വിചാരിക്കുക ആൽഫ വൺ ഈക്വൽ ടു സീറോ ഞാൻ എന്ത് ചെയ്യാന്നറിയോ സപ്പോ അസ്യൂം സി വൺ ഇസ് ഈക്വൽ ടു വൺ സി ടു ഈക്വൽ ടു സീറോ ഈക്വൽ ടു എക്സെട്ര ഈക്വൽ ടു സി എൻ ഓക്കെ എന്താ കിട്ടുന്നത് വൺ ഇൻറ്റു ആൽഫ വൺ പ്ലസ് സീറോ ഇൻറ്റു ആൽഫ ടു പ്ലസ് എക്സെട്ര പ്ലസ് സീറോ ഇൻറ്റു ആൽഫ ആൽഫ എൻ ഈക്വൽ സീറോ ആയിട്ട് കിട്ടും ശരിയല്ലേ കിട്ടും ബട്ട് ദിസ് ഇസ് നോട്ട് ഈക്വൽ ടു സീറോ സി വൺ ഈക്വൽ ടു വൺ നമ്മൾ എടുക്കാം ദിസ് ഇസ് നോട്ട് ഈക്വൽ പക്ഷേ എല്ലാ സി സി ഐ ഈക്വൽ ടു സീറോ എന്നാണ് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആവും ഇൻഡിപെൻഡന്റ് ആവത്തുള്ളൂ ഓക്കെ അപ്പൊ ഇത് ഇവിടെ നോൺ സീറോ വന്നതുകൊണ്ട് ഇത് ലീനിയർലി ഡിപെൻഡന്റ് ആയി ഓക്കെ അതുകൊണ്ട് നമ്മൾ ആൽഫ വൺ എന്ന് പറഞ്ഞൊരു സീറോ വെക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ആ സെറ്റ് ലീനിയർലി ഡിപെൻഡന്റ് ആയിരിക്കും അത് ഓർക്കുക ഇനി സീറോ എന്ന് പറഞ്ഞാൽ വെക്ടർ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റിൽ ഉണ്ടാവൂല ഉണ്ടാവൂല ഓക്കെ ആരെന്താ സീറോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നോൺ സീറോ സ്കെയിലർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഈക്വൽ ടു സീറോ കിട്ടും അപ്പൊ ലീനിയർലി ഡിപെൻഡന്റ് ആയി നേരത്തെ പറഞ്ഞത് കണ്ടിന്യൂ സോ നൗ അസ്യൂം ദാറ്റ് വി ഈസ് എ വെക്റ്റർ സ്പേസ് ഓവർ എ ഫീൽഡ് എഫ് okay p is a vector space over f p is a vector space over f a basis for v a basis for v nammala definition aanu parana a basis for v is a linearly independent set it's a linearly independent set of vectors that spans v okay entana a basis for v is a linearly independent set of vectors that spans v nammal innale samsaricharana oru set ne span entana oru span cheya nu parna entha adu oru set of vectors inde possible set of possible linear combination edutha aa set kittanu ipo v ye span cheya nu parna artham entha ee basis ennu parna oru linearly independent set aayirikkano nu parna അത് കൂടാതെ ആ ഇൻഡിപെൻഡന്റ് സെറ്റ് ഓഫ് വെക്റ്റേഴ്സിനെ ഞാനിപ്പോ ബി എന്ന് വിളിക്കുകയാണെങ്കിൽ ബി എ സ്പാൻ ചെയ്ത് കഴിഞ്ഞാൽ അതായത് പോസിബിൾ ലീനിയർ കോമ്പിനേഷൻസ് ഓഫ് ബി എടുത്താൽ എന്ത് കിട്ടണം ബി കിട്ടണം
മനസ്സിലാകുന്നുണ്ടോ? സോ എ ബേസിസ് ഫോർ വി ഇസ് എ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ഓഫ് വെക്ടേഴ്സ് ബി ദാറ്റ് സ്പാൻസ് വി. ദിസ് ഈസ് ദ തിങ്. ഓക്കെ, ഇനി ഈ ബേസിസിൽ ഫൈനൈറ്റ് നമ്പർ ഓഫ് എലമെന്റ്സേ ഉള്ളൂ എന്ന്. ഓക്കെ, the vector space V is finite dimensional if it has a finite basis, if it has a finite base. Okay, ക്ലിയർ ആണോ? ഓക്കെ ആണോ? ഓക്കെ സർ. ഒരു ഏറ്റവും ചുരുങ്ങിയ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അപ്പൊ വെക്ടർ സ്പേസ് ഫൈനൈറ്റ് ഡയമെൻഷൻ ആണെങ്കിൽ ബിയിൽ ഫൈനൈറ്റ് നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ബി ഇൻഫിനിറ്റ് ഡയമെൻഷൻ എന്ന് പറയും. ഓക്കെ, now we will discuss some examples. Suppose R over R. Okay, R endanu ariyalo, R endanu ariyalo, R ennu parayunnathu സെറ്റ് ഓഫ് റിയൽ നമ്പേഴ്സ് ആണ്. ഇത് വെക്ടർ സ്പേസ് ആണോ? ഇതൊരു വെക്ടർ സ്പേസ് ആണ്. ഇത് ഫീൽഡ് ആണ്? വെക്ടർ സ്പേസ് ആണ്. നമുക്ക് ഇതിനകത്ത് ഒരു നോൺ സീറോ എലമെന്റ് എടുത്താൽ, സപ്പോസ് യു ടേക്ക് എനി നോൺ സീറോ എലമെന്റ്, സേ സപ്പോസ് വൺ ഇൻ ആർ. ഓക്കെ, ഇനി ഇതിനകത്ത് ഏത് റിയൽ നമ്പർ ആർ എടുത്താലും എന്ത് ചെയ്താൽ മതി? യു ടേക്ക് ദിസ് വൺ ഇൻറ്റു ആർ. ഓക്കെ, ഈ ആർ എന്ന് പറയുന്ന എവിടത്തെ മെമ്പർ ആണ്? ഇവിടത്തെ മെമ്പർ ആണ്. സോ ദിസ് ഇംപ്ലൈസ് ദാറ്റ് വൺ ഈസ് എ ബേസിസ് ഫോർ ആർ. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? ആർ എന്ന് പറയുന്നത് ഒരു വെക്ടർ സ്പേസ് ആണ്. ഓക്കെ, ആർ ഓവർ ആർ ഒരു വെക്ടർ സ്പേസ് ആണ്. നമ്മൾ ആർ ഓവർ ആർ ഒരു വെക്ടർ സ്പേസ് ആകുമ്പോൾ ആറിന്റെ ഡയമെൻഷൻ അല്ലെങ്കിൽ ആറിന്റെ ബേസിസ് എന്താണെന്ന് നോക്കുക. ഓക്കെ, എന്താണ് സീറോ അല്ല എന്ന് ഉറപ്പാണല്ലോ. സീറോ എന്ന് പറയുന്ന ഒരു ബേസിസ് ആവൂല. ഇനി ഏതെങ്കിലും ഒരു നോൺ സീറോ എലമെന്റ് എടുക്കാം. ഞാൻ വണ്ണം എടുക്കുന്നേ ഉള്ളൂ. എവിടെ? ഈ ആറിൽ നിന്ന്. രണ്ടു തരം ആറുകളാണുള്ളത്. ഈ ഒരു ആറും ഉണ്ടാവും, ഈ ഒരു ആറും ഉണ്ടാവും. നമ്മൾ ഇതിന്റെ സ്പാൻ എടുത്താൽ, ഈ സെറ്റിന്റെ സ്പാൻ എടുത്താൽ ആറിലെ മെമ്പർ ആയിരിക്കണം അല്ലേ? എന്നല്ലേ പറയുന്നത്? ഈ സെറ്റിന്റെ സ്പാൻ എടുത്താൽ ആറ് കിട്ടണം. നമുക്ക് ഇതിന്റെ സ്പാൻ എടുത്താൽ അതിനർത്ഥം എന്താ? ദിസ് സ്പാൻ ഓഫ് എൽ എന്ന് പറഞ്ഞെടുക്കാം. എന്ന് പറയുന്നത് എന്താ? സെറ്റ് ഓഫ് ആൾ ആർ ഡോട്ട് വൺ such that R belongs to R. R. ഈ R എന്ന് പറയുന്നത് ആണ് ഫീൽഡ് R. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? ആ സർ. ഓക്കെ, ഇനി R ഡോട്ട് വൺ എന്ന് പറഞ്ഞാൽ എന്താ? ഈ R ആണ്. ഏത് R ആണ്? ഇവിടെ നിൽക്കുന്ന R ആണ്. വൺ ഒരു വെക്റ്റർ ആയതുകൊണ്ട് R ഡോട്ട് വൺ ഈസ് R. R belongs to R. ഈ ആർ ആണ്. ഓക്കെ, സോ ദിസ് മീൻസ് ദാറ്റ് ദിസ് ഈസ് നത്തിങ് ബട്ട് അവർ ആർ, ദിസ് ആർ. ലീനിയർ കോമ്പിനേഷൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഫീൽഡിലെ എലമെന്റും ഈ പറഞ്ഞ സെറ്റിലെ എലമെന്റ്സും തമ്മിലുള്ള പ്രോഡക്റ്റ് സ്കേലാർ മൾട്ടിപ്ലിക്കേഷൻ ആണ്. ലീനിയർ സ്കേലാർ മൾട്ടിപ്ലിക്കേഷനും എന്താ പറയാ അഡീഷനും കൂടെ ചേരുന്നതാണ് ലീനിയർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഓർത്തിട്ടുണ്ടെങ്കിൽ.
അപ്പൊ നോക്കൂ, എൽ എന്ന് പറയുന്നതിന്റെ സ്പാൻ ഇസെറ്റ് സിംഗിൾട്ടൺ സെറ്റ് വണ്ണിന്റെ സ്പാൻ എടുത്താൽ മുഴുവൻ ആറും കിട്ടും. ഓക്കെ ആണോ? ഇനി വൺ തന്നെ എടുക്കണം നിർബന്ധമൊന്നുമില്ല. ഏത് റിയൽ നമ്പർ എടുത്തോളൂ, നോൺ സീറോ റിയൽ നമ്പർ എടുത്തോളൂ, ആർ നോട്ട് ഈക്വൽ സീറോ. This will span the entire R. This will span the entire R. Okay? Okay, sir. One more look. What is some change you can do? Check it out. R over C. R എന്താണെന്നറിയാം, സി എന്താണെന്നറിയാം. ആർ ഓവർ സി എന്താണ്? ആർ ഓവർ സി അത് ഒരു വെക്റ്റർ സ്പേസ് ആണോ അല്ലേ? അല്ലേ? അതെ, ആവില്ല. അടുത്തത് സി ഓവർ ആർ. സി ഓവർ ആർ എന്താണ്? വെക്റ്റർ സ്പേസ് ആണ്. അതാവും സി ഓവർ ആർ. സി ഓവർ ആർ ആണ്. അങ്ങനെയാണെങ്കിൽ സിയുടെ ഈ വെക്റ്റർ സ്പേസിന്റെ ഡയമെൻഷൻ എന്താണ്? നോക്കൂ, കോംപ്ലക്സ് നമ്പർ സിസ്റ്റത്തിന്റെ ഒരു ആൽഫ ബിലോങ്സ് ടു സി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആൽഫ ഇസ് ഈക്വൽ സം ആൽഫ വൺ പ്ലസ് ഐ ആൽഫ ടു എന്ന് അല്ലയോ? അതൊരു റിയൽ പാർട്ട്. നമുക്ക് എന്താ വേണ്ട? റിയൽ പാർട്ട് നോക്കൂ, വണ്ണും ഐയും എടുത്താൽ മതി. നോക്കൂ, വണ്ണും ഐയും എടുത്താൽ മതി. സി ഓവർ ആർ ആണെങ്കിൽ വണ്ണും ഐയും എടുത്താൽ മതി. ഇനി ഏത് കോംപ്ലക്സ് നമ്പർ ആൽഫ എടുത്താലും ആൽഫ പ്ലസ് വൈ ആൽഫ ടു ഐ, വേറെ ആൽഫ വൺ ആൽഫ ടു, ആൽഫ വൺ കോമ ആൽഫ ടു ബിലോങ്സ് ടു റിയൽ നമ്പേഴ്സ്, വേർ ആൽഫ വൺ ആൽഫ ടു ബിലോങ്സ് ടു റിയൽ നമ്പേഴ്സ്. ശരിയാണോ? നിങ്ങൾ ഏത് കോംപ്ലക്സ് നമ്പർ എടുത്താലും ഈ വണ്ണും ഐയും കൊണ്ട് നിങ്ങൾക്ക് അതിനെ സ്പാൻ ചെയ്യാൻ പറ്റും, പ്രൊവൈഡഡ് ദ ഫീൽഡ് യു ആർ ഗോയിങ് ടു ടേക്ക് ഇസ് ആർ. ഇനി ഞാൻ ഒന്നുകൂടെ എടുക്കുകയാണ്, സി ഓവർ സി. സി ഓവർ സി, സി ഓവർ സി എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക? നേരത്തെ പറഞ്ഞ പോലെ വൺ എന്ന് പറയുന്ന ഒരു എലമെന്റ് എടുത്താൽ മതി. വൺ തന്നെ എടുക്കണമെങ്കിൽ ഏത് എലമെന്റ് എടുത്താൽ മതി. ഏത് കോംപ്ലക്സ് നമ്പർ ആൽഫ എടുത്താലും ഇറ്റ് ക്യാൻ ബി റിട്ടൺ ആസ് വൺ ഇൻറ്റു ആൽഫ. ഈ ആൽഫ ഇവിടുത്തെ ആൽഫ ആയിരിക്കും. സോ ഈ വെക്റ്റർ സ്പേസിന്റെ ഡയമെൻഷൻ രണ്ടാണ്, ഈ വെക്റ്റർ സ്പേസിന്റെ ഡയമെൻഷൻ വൺ ആണ്. മനസ്സിലാവുന്നുണ്ടോ? ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വെക്റ്റർ സ്പേസിന്റെ ഡയമെൻഷനെ ബാധിക്കുന്നത് നിങ്ങൾ എടുക്കുന്ന ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. നിങ്ങൾ ഫീൽഡ് മാറുന്നതിനനുസരിച്ച് ഡയമെൻഷൻ മാറിക്കൊണ്ടേയിരിക്കും. എന്താണ്? ഫീൽഡ് മാറുന്നതിനനുസരിച്ച് ഡയമെൻഷൻ മാറിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസുകളുടെ ഉദാഹരണമാണ്. ശരി, മനസ്സിലാവുന്നുണ്ടോ? ഇതെല്ലാം തന്നെ ഫൈനൈറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ്. ഓക്കെ, ഇനി എന്റെ ഒരു ചോദ്യം നിങ്ങൾ നന്നായിട്ട് ആലോചിച്ച് ചെയ്താൽ മതി. ഫീൽഡ് മാറുന്നതിനനുസരിച്ച് വെക്റ്റർ സ്പേസിന്റെ ഡയമെൻഷൻ മാറുന്നു എന്ന് ഇപ്പൊ ഞാൻ കാണിച്ചു തന്നു. ആർ എന്ന് പറയുന്നത് ഒരു സെറ്റ് ഓഫ് റിയൽ നമ്പേഴ്സ് ആണ്. ഇത് ഒരു ഇൻഫിനിറ്റ് ഡയമെൻഷണൽ വെക്റ്റർ സ്പേസ് ആകുമോ? ആവും സർ. ആവുമോ? ആർ ഓവർ ക്യൂ എടുത്താലേ?
ആർ ഓവർ ക്യൂ എടുത്താൽ മതി. അപ്പൊ എന്ത് ചെയ്താൽ മതി, ആർ ഓവർ ക്യൂ എടുത്താൽ അത് ഒരു ഇൻഫിനിറ്റ് ഡയമെൻഷൻ വെക്ടർ സ്പേസിന് ഉദാഹരണമാണ്. എന്താ അവിടുത്തെ ബേസിസ്? വണ്ണ് ക്യൂ എന്ന് പറയുന്നത് വണ്ണ് മാത്രം എടുത്താൽ റാഷണൽസ് മൊത്തം സ്പാൻ ചെയ്തു, പിന്നെ ഉള്ള ഓരോ ഇറാഷണൽ നിങ്ങൾ ഓരോ ഇറാഷണൽ വെച്ച് എടുത്ത് എടുക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? സോ ദാറ്റ് വിൽ ബിക്കംസ് ആൻ ഇൻഫിനിറ്റ് ഡയമെൻഷണൽ വെക്ടർ സ്പേസ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഫ് ഒരു ഫീൽഡാണ്. എഫ് എൻ നിങ്ങൾക്കറിയാം, എഫ് എൻ എന്താണെന്നറിയാം. എഫ് എൻ എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് ആർ എൻ ടപ്പിൾസ് അല്ലെ, വെക്ടർ സ്പേസ്. എക്സ് വൺ, എക്സ് ടു, എക്സെട്ര, എക്സ് എൻ, എക്സ് ഐ ബിലോങ്സ് ടു എഫ്. ഇതിന്റെ ബേസിസ് എന്താന്ന് നോക്കിയാൽ നമ്മൾ ഒരു അല്ല എപ്സിലോൺ വൺ എന്നാണ് കൊടുക്കുന്നത്. എപ്സിലോൺ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സീറോ സീറോ എക്സെട്ര സീറോ, എപ്സിലോൺ ടു ഈക്വൽ ടു സീറോ വൺ സീറോ എക്സെട്ര സീറോ എക്സെട്ര, എപ്സിലോൺ എൻ ഇസ് ഈക്വൽ ടു സീറോ കോമ സീറോ കോമ എക്സെട്ര. ഇങ്ങനെ എഴുതിയാൽ നോക്കൂ, നമ്മൾ ഇതിനെ ഇതിന്റെ പേര് പിന്നെ പറയാം. നിങ്ങൾ ഏതൊരു ആൽഫ ഇൻ എഫ് എൻ എടുത്താലും ആ ആൽഫയുടെ ഫോം ഇങ്ങനെ ആയിരിക്കും. സോ ഐ ക്യാൻ റൈറ്റ് ദിസ് ആസ് എക്സ് വൺ എപ്സിലോൺ വൺ പ്ലസ് എക്സ് ടു എപ്സിലോൺ ടു പ്ലസ് എക്സെട്ര പ്ലസ് എക്സ് എൻ എപ്സിലോൺ എൻ എന്ന് എഴുതാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഇത് കൂടാതെ ഇത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. നമ്മൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സെറ്റ് ഒരു എഫ് എന്നിന്റെ ബേസിസ് ആയിരിക്കും. ആ ബേസിസിനെ നമ്മൾ സ്റ്റാൻഡേർഡ് ബേസിസ് എന്ന് പറയും. സ്റ്റാൻഡേർഡ് ബേസിസ് എന്ന് പറയും. ഇത് മറക്കരുത്, സ്റ്റാൻഡേർഡ് ബേസിസ് എന്ന് പറയാൻ കാര്യം ഇതിന്റെ വണ്ണും സീറോയും വെച്ച് മാത്രം ഉണ്ടാക്കിയേക്കുന്ന ഒരു ബേസിസ് ആണ് എഫ് എന്റെ ഒരു ബേസിസ് ആണ്. എന്താ പറയാ, ഈ എപ്സിലോൺ വൺ എപ്സിലോൺ ടു എപ്സിലോൺ എൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ നമ്മൾ സ്റ്റാൻഡേർഡ് ബേസിസ് എന്ന് പറയും. ഓക്കെ, shall we continue or we could, what's your opinion? Hello, continue sir. Okay sir, korchu korchu edukka alle sir. Continue sir. Okay, okay. Now let V be a vector space. So whenever I write V, it is a vector space. Okay, let V be a vector space which is spanned by V is a vector space. Which is spanned by vectors beta 1, beta 2, etc. beta m. Which is spanned by vectors beta 1, beta 2, etc. beta m. Okay. Then any set of vectors V, then any independent set of vectors, sorry, set of vectors in V is finite, is finite and contains no more than m elements. Okay, so so assume that enda parayanda, suppose that you have a vector space which is spanned by beta 1 beta 2 etc beta m, then any independent set of vectors is in V is finite and contains no more than m elements. Enda inna malayala vakyakaranam, V ennu parayanad oru m element ulla linear enda paraya എം എലമെന്റ് ഉള്ള ഒരു വെക്ടേഴ്സ് കൊണ്ട് സ്പാൻ ചെയ്ത്, എം എലമെന്റ് സെറ്റ് കൊണ്ട് വി എ സ്പാൻ ചെയ്ത്. ഇത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ ഡിപെൻഡന്റ് ആണോ എന്ന് നമുക്കറിയത്തില്ല. ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ ഡിപെൻഡന്റ് ആണോ നമുക്കറിയത്തില്ല.
പക്ഷേ വൺസ് യു ഹാവ് യു ആർ ഒബ്ടെയിൻഡ് എ സെറ്റ് ഓഫ് എം വെക്ടേഴ്സ് വിച്ച് സ്പാൻസ് വി ദെൻ എനി ഇൻഡിപെൻഡന്റ് സെറ്റ് ഓഫ് വെക്ടേഴ്സ് ഇസ് ഇൻ വി ഇൻഫൈനൈറ്റ് ആൻഡ് കണ്ടെയ്ൻസ് നോ മോർ ദാൻ എം എലമെന്റ്സ് എന്നാ പറയുന്നത് എന്താ ഇങ്ങനെ എം എലമെന്റ് കൊണ്ട് ഒരു വെക്ടർ സ്പേസിനെ നിങ്ങൾക്ക് സ്പാൻ ചെയ്യാൻ പറ്റിയാൽ ഏതൊരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് വിയിലെ ഏതൊരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്താലും അതിനകത്ത് അതും ഫൈൻ ആ ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ഫൈനൈറ്റ് ആകുക മാത്രമല്ല അതില് എമ്മിനേക്കാളും എലമെന്റ് കൂടുതൽ ഉണ്ടാവത്തില്ല എന്നാണ് ആ സെറ്റില് എമ്മിനേക്കാളും കൂടുതൽ എലമെന്റ് ഉണ്ടാവത്തില്ല എന്നാണ് അതല്ല എങ്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാല് ഒരു വെക്റ്റർ സ്പേസിനെ നിങ്ങൾക്ക് എം എലമെന്റ് കൊണ്ട് സ്പാൻ ചെയ്യാൻ പറ്റിയാൽ അതിന്റെ ഏത് ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്താലും അതിൽ അഡ്മോസ്റ്റ് എം എലമെന്റ്സ് ഉണ്ടാകും എന്നാണ് പറയുന്നത് സോ യു അസ്യൂം ദ അദർ വേ യു അസ്യൂം ദ അദർ വേ വാട്ട് ഇസ് ദ അദർ വേ സപ്പോസ് എസ് ബി എ സെറ്റ് ഓഫ് വെക്ടേഴ്സ് സെറ്റ് ഓഫ് വെക്ടേഴ്സ് അല്ലെങ്കിൽ എം എലമെന്റിനേക്കാൾ കൂടുതലുള്ള ഒരു സെറ്റ് എടുത്താൽ അത് ലീനിയറിൽ ഡിപ്പെൻഡന്റ് ആണ് എന്ന് പ്രൂവ് ചെയ്താൽ മതി എന്താണ് അത് ലീനിയറിൽ ഡിപ്പെൻഡന്റ് ആണ് എന്ന് പ്രൂവ് ചെയ്താൽ മതി ഓക്കെ ഡിസ്റ്റിങ്ക്ട് വെക്ടേഴ്സ് എടുക്കുക ഡിസ്റ്റിങ്ക്ട് വെക്ടേഴ്സ് ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ വിത്ത് ആൽഫ എൻ ഗ്രേറ്റർ ദാൻ എം ഓക്കെ എൻ ഗ്രേറ്റർ ദാൻ എം വി വിൽ പ്രൂവ് ദാറ്റ് എസ് ഈസ് ലീനിയർലി ഡിപ്പെൻഡന്റ് ടു പ്രൂവ് S is linearly dependent. We wanted to prove that S is linearly dependent. Okay? Okay. നമുക്ക് തന്നിട്ടുണ്ട് വി എന്ന് പറയുന്നത് ബീറ്റ വൺ ബീറ്റ ടു ബീറ്റ എം എന്ന് പറയുന്ന വെക്ടർ കൊണ്ട് സ്പാൻ ചെയ്യാന്നാണ് അതിനർത്ഥം ആൽഫ വൺ ആൽഫ ടു ആൽഫ എൻ എന്ന് പറയുന്ന ഈ വെക്ടേഴ്സ് ബീറ്റ വൺ ബീറ്റ ടു ബീറ്റ എം എന്ന് പറഞ്ഞ വെക്ടേഴ്സുകളുടെ ലീനിയർ കോമ്പിനേഷൻ ആയിട്ട് എഴുതാൻ പറ്റും എന്നുള്ളതാണ് അതല്ലെങ്കിൽ എനിക്ക് അതിനിങ്ങനെ ആൽഫ ജെ ഇസ് ഈക്വൾ ടു സിഗ്മ ഐ ഈക്വൾ ടു വൺ ടു എം എ ഐ ജെ ബീറ്റ ഐ എന്ന് എഴുതാൻ പറ്റും മനസ്സിലാകുന്നുണ്ടോ ആൽഫ ജെ ഇസ് ഈക്വൾ ടു I equal to 1 to m, aij beta m എന്ന് എഴുതാൻ പറ്റും ഓക്കെ ഇനി വി വാണ്ടഡ് ടു പ്രൂവ് ദാറ്റ് ദിസ് ഈസ് ലീനിയർലി ഡിപെൻഡന്റ് സോ വി ലെറ്റ് അസ് ഫൈൻഡ് എക്സ് വൺ ആൽഫ വൺ പ്ലസ് എക്സ് ടു ആൽഫ ടു പ്ലസ് എക്സെട്ര പ്ലസ് എക്സ് എൻ ആൽഫ എൻ ഇസ് ഈക്വൽ ടു ഇതാരാണ് ഇപ്പൊ വന്നേക്കുന്നത് ആ ദിസ് ഇസ് ഈക്വൽ ടു സിഗ്മ ഐ ഈക്വൾ ടു വൺ ടു എൻ എക്സ് ഐ ആൽഫ ഐ എന്ന് ആണ് എഴുതുക അല്ലേ ബൈ ദിസ് ഡെഫിനിഷൻ ദിസ് ഈസ് നത്തിങ് ബട്ട് സിഗ്മ ഐ ഈക്വൾ വൺ ടു എം ആണ് അല്ല ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ എന്ന് പറയുന്നതാണ് സെറ്റ് ഓഫ് ഡിസ്റ്റിങ്ക്ട് വെക്ടേഴ്സ് വി വാണ്ടഡ് ടു പ്രൂവ് ദാറ്റ് ദിസ് ഈസ് ലീനിയർലി ഡിപെൻഡന്റ് എൻ ഈസ് ഗ്രേറ്റർ ദാൻ എം ഇനി ബൈ ഡെഫിനിഷൻ ആൽഫ വൺ എന്ന് പറയുന്നത് ബീറ്റ വൺ ബീറ്റ ടു ബീറ്റ എമ്മിന്റെ ലീനിയർ കോമ്പിനേഷൻ ആണ് ആൽഫ ടുവും ആൽഫ എന്നും എല്ലാം ബീറ്റ വൺ ബീറ്റ ടു ബീറ്റ എമ്മിന്റെ ലീനിയർ കോമ്പിനേഷൻ ആണ് സോ ആൽഫ ജെ ഇസ് ഈക്വൽ ടു സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു എം ഐ എ ഐ ജെ ബീറ്റ ഐ എന്ന് കിട്ടും എനിക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഇത് ലീനിയറിൽ ഡിപ്പെൻഡന്റ് എന്നാണ് ലീനിയറിൽ ഡിപ്പെൻഡന്റ് എന്ന് പ്രൂവ് ചെയ്യുമ്പോൾ ആദ്യം അതിന്റെ ലീനിയർ കോമ്പിനേഷൻ എന്ന് കാണാം സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു എൻ എക്സ് ഐ ആൽഫ ഐ ഈക്വൽ ടു വൺ ടു എൻ ആ ഇത് ഐ വേണ്ട ഇവിടെ ജെ കൊടുക്കാം അത് മോശമാണ് അല്ല ഐ കൊടുത്ത രണ്ടും ഐ ആയിട്ട് സിഗ്മ ജെ ഈക്വൽ ടു വൺ ടു എൻ എക്സ് ജെ സിഗ്മ ഐ ഈക്വൽ ടു വൺ ടു എൻ എ ഐ ജെ ബീറ്റ ഐ ഏറ്റ ഐ ഓക്കെ അതല്ലെങ്കിൽ എനിക്ക് ഇതിനെ ഇങ്ങനെ എഴുതാം ബീറ്റ ഐ ഓക്കെ ഓക്കെ ഇങ്ങനെ എഴുതാല്ല നിങ്ങൾ ഇതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനെ ഒന്ന് ഈ മൊത്തം ടേംസിനെ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെങ്ങനെ എഴുതാൻ പറ്റുക ഇതൊരു മാട്രിക്സിന്റെ രൂപം ഇതിനെ ഒരു മാട്രിക്സിന്റെ രൂപത്തിൽ എഴുതാൻ പറ്റും മനസ്സിലാവുന്നുണ്ടോ ഇതിനെ ഒരു
മാട്രിക്സിന്റെ രൂപത്തിൽ എഴുതാൻ പറ്റും. നമുക്ക് നമ്മൾ ഈ ഒരു അതിനായിട്ട് ബന്ധപ്പെട്ട ഒരു തിയറം ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അത് ചാപ്റ്റർ വണ്ണിൽ നിങ്ങൾ പഠിക്കണ്ട എന്നുള്ളത് കൊണ്ട് പഠിപ്പിക്കാതിരുന്നതാണ്, പക്ഷെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ തിയറം പറഞ്ഞിട്ട് നമുക്ക് അടുത്തത് ചെയ്യാം. ഞാൻ തിയറം ഇവിടെ എഴുതിയിടാം. ഇഫ് എ ഈസ് ആൻ എം ബൈ എൻ മാട്രിക്സ് ആൻഡ് M is less than N, then the homogeneous system of equation Ax equal to 0 has non-trivial solutions. അറിയാന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇത് മാട്രിസസ് ചെയ്യുമ്പോൾ ചെയ്തതാണ്, നോൺ ട്രിവിയൽ സൊല്യൂഷൻസ് എന്നാ പറയാം. ഇനി ഈ റിസൾട്ട് ആണ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു എം ബൈ എൻ മാട്രിക്സിന്റെ ഫോർമാറ്റിലാണ് കിടക്കുന്നത്. ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്ത് നോക്കിയാൽ ഇതൊരു എം ബൈ എൻ മാട്രിക്സിന്റെ ഫോമിലാണ് കിടക്കുന്നത്. ഇത് സീറോ എന്ന് വിചാരിച്ചാൽ, ഇത് സീറോ എന്ന് വിചാരിച്ചാൽ നമുക്ക് എന്താ കിട്ടുക? ഇതിന് ഒരു നോൺ ട്രിവിയൽ സൊല്യൂഷൻ ഉണ്ടാകുമെന്നാ പറയുന്നത്. അതിനർത്ഥം ദിസ് ഇംപ്ലൈസ് ദാറ്റ് യൂസിംഗ് ദിസ് തിയറം ദർ എക്സിസ്റ്റ് സം സ്കേലാർസ് എക്സ് വൺ എക്സ് ടു ഇംപ്ലൈസ് എക്സ് വൺ എക്സ് ടു എന്താ പറയാ എക്സ് എൻ എക്സ് വൺ എക്സ് ടു എക്സ് എൻ നോട്ട് ആൾ സീറോ സച്ച് ദാറ്റ് നോട്ട് ആൾ സീറോ സച്ച് ദാറ്റ് sigma j equal to 1 to n sigma j equal to 1 to n aij xj equal to 0 aij xj is equal to 0. So this is true for all 1 less than or equal to i less than or equal to n. idana ee result ini kittu idu vera prashnangalum illa ningala oru matrix ax equal to b ennu parayunna oru matrix ningala solve cheyittundavum alle row reduced echelon form ubayichu solve cheyittundavum. ഇതിൽ എക്സ് ഈക്വൾ ടു സീറോ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാം അതിന് എപ്പോഴും ഒരു സൊല്യൂഷൻ ഉണ്ട്. ഈ സൊല്യൂഷൻ എന്താ പ്രത്യേകത എന്താ? എക്സ് ഈക്വൾ ടു സീറോ എന്നാണ് സൊല്യൂഷൻ. പക്ഷെ നിങ്ങളുടെ റാങ്കും ആ മാട്രിക്സും തമ്മിലുള്ള ബന്ധം, നമ്പർ ഓഫ് അൺനോൺസിനേക്കാളും ചെറുതാണ് മാട്രിക്സിന്റെ റാങ്ക് എങ്കിൽ അതിന് ഒരു നോൺ ട്രിവിയൽ സൊല്യൂഷൻസ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതാണ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്തത്. ഓക്കെ, സോ ദിസ് ഇംപ്ലൈസ് ദാറ്റ് എസ് ഈസ് ലീനിയർലി ഇൻഡിപെൻഡന്റ്. ദിസ് ഇംപ്ലൈസ് എസ് ഈസ് ലീനിയർലി independent. S is linearly independent. Okay. അപ്പം ഒരു വെക്ടർ സ്പേസിന് നിങ്ങൾക്ക് ഒരു എം എലമെന്റ് ഉള്ള സെറ്റ് കൊണ്ട് സ്പാൻ ചെയ്യാൻ പറ്റിയാൽ അതിന്റെ ആ വെക്ടർ സ്പേസിലെ ഏതൊരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് എടുത്താലും അതിലുണ്ടാകാൻ കണ്ടെയ്ൻ ചെയ്യുന്ന മാക്സിമം നമ്പർ ഓഫ് എലമെന്റ്സ് എന്ന് പറയുന്നത് എം ആയിരിക്കും. അല്ലെങ്കിൽ ഏത് ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ഓഫ് വി എടുത്താലും ഇറ്റ് വിൽ കണ്ടെയ്ൻ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം നമ്പർ ഓഫ് എലമെന്റ്സ് എം നമ്പർ ഓഫ് എലമെന്റ്സ് ഓക്കെ. നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഓക്കെ, ഇനി സപ്പോസ് ദാറ്റ് വി ഈസ് ഫൈനൈറ്റ് ഡൈമെൻഷണൽ വെക്ടർ സ്പേസ്. വി ഈസ് ഫൈനൈറ്റ് ഡൈമെൻഷണൽ വെക്ടർ സ്പേസ്, അതിനർത്ഥം എന്താ? ഈസ് ഫൈനൈറ്റ് ഡൈമെൻഷൻ. വി ഈസ് ഫൈനൈറ്റ് ഡൈമെൻഷണൽ വെക്ടർ സ്പേസ്. ഓക്കെ, സപ്പോസ് ദാറ്റ് ഇറ്റ് ഹാസ് ടു ബേസിസ് വി വൺ ആൻഡ് വി ടു. ഓക്കെ, ഇനി വി ഫൈനൈറ്റ് ഡൈമെൻഷണൽ വെക്ടർ സ്പേസ് ആയതുകൊണ്ട് നമ്മൾ ഡെഫിനിഷൻ പ്രകാരം ഇതിനൊരു ഫൈനൈറ്റ് നമ്പർ ഓഫ് എലമെന്റ് ഉള്ള ഒരു ബേസിസ് ഉണ്ട്. ഓക്കെ, സോ ബീറ്റ വൺ ബീറ്റ ടു എക്സെട്ര ബീറ്റ എം ഈസ് എ ബേസിസ് ഫോർ വി ഈസ് എ ബേസിസ് ഫോർ വി. ഇതിനർത്ഥം എന്താ? ബേസിസ് ഫോർ വി എന്ന് പറയുന്ന അർത്ഥം എന്താ? ഇത് വി എ സ്പാൻ ചെയ്യുമെന്നാണ് അല്ലെ, ഈ എലമെന്റ് ബി എ സ്പാൻ ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
So if B1 എന്ന് പറയുന്നത് ഇതിനെ സ്പാൻ ചെയ്യുന്ന പറഞ്ഞു. ഇനി സപ്പോസ് സിംപ്ലൈസ് ബി വൺ സ്പാൻസ് ബി. ഇനി വേറൊരു ബേസിസ് എടുക്കുക, ബി ടു ഇസ് ഈക്വൽ ടു ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ. ബി എ ബേസിസ് ഫോർ ബി. നോക്കൂ, നമ്മൾ തൊട്ടു മുന്നേ പറഞ്ഞ പ്രകാരം ബി വൺ ബി ടു ബി എം എന്ന് പറയുന്നത് ബേസിസ് ആയതുകൊണ്ട് അത് സ്പാൻ ചെയ്യും ബി എന്ന് പറഞ്ഞ വെക്റ്റർ സ്പേസിന്. ബി ടു എന്ന് പറയുന്നത് ഒരു ബേസിസ് ആണെന്ന് പറഞ്ഞതിനർത്ഥം ഈ ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ എന്ന് പറഞ്ഞ ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണ്. തൊട്ടു മുന്നത്തെ തിയറം പ്രകാരം എൻ ഷുഡ് ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം. ഓക്കെ, ഇതുപോലെ തന്നെ തിരിച്ച് ബി ടു ഒരു ബിയുടെ ബേസിസ് ആണ്, അതുകൊണ്ട് ആൽഫ വൺ ആൽഫ ടു എക്സെട്ര ആൽഫ എൻ എന്ന ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് കൊണ്ടാണ് ബി എ സ്പാൻ ചെയ്തേക്കുന്നത്. ഇനി ബി വൺ എന്ന് പറയുന്നത് ഒരു ലീനിയർലി ഇൻഡിപെൻഡന്റ് സെറ്റ് ആണ്, അതിനർത്ഥം എന്താ, അതിനകത്ത് കണ്ടെയ്ൻ ചെയ്യാവുന്ന മാക്സിമം നമ്പർ ഓഫ് എലമെന്റ് ബി ടു എന്ന ബേസിസിലെ എലമെന്റ്സിനെ ആയിരിക്കും. സോ ആൻഡ് എം ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ദിസ് ഇംപ്ലൈസ് എം ഈക്വൽ ടു എം. ഓക്കെ, ദിസ് ഇംപ്ലൈസ് ദാറ്റ് ബി ഒരു ഫൈനൈറ്റ് ഡൈമൻഷണൽ വെക്റ്റർ സ്പേസ് ആണെങ്കിൽ ഏതൊരു എല്ലാ ബേസിസിലും സെയിം നമ്പർ ഓഫ് എലമെന്റ്സ് ആയിരിക്കും ഉണ്ടാവുക എന്നാണ്. എന്താണ്, എല്ലാ ബേസിസിലും സെയിം നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. ഏതാ, ബി ഒരു ബേസിസ് ആണെങ്കിൽ. മനസ്സിലാവുന്നുണ്ടോ? ഹലോ, ഓക്കെ, അപ്പൊ തൽക്കാലം നമുക്ക് ഇത്ര നിർത്താം. ബാക്കി നാളെ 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 വെള്ളിയാഴ്ചയോ വ്യാഴാഴ്ചയോ? നാളെ വെള്ളിയാഴ്ച. ഓക്കെ, നാളെ ബാക്കി അടുത്ത ക്ലാസ് നാളെ ചെയ്യാം. Okay, sir. Thank you, sir. Okay. Thank you, sir. Thanks.